നമ്മുടെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് റിംഗ് ടോൺ ചേഞ്ച് ആക്കുക എന്ന് പറയുന്നത് ഒരു ഒരു രസമുള്ള കാര്യമാണ്. അതായത് എപ്പോഴും ഒരേ റിംഗ് ടോൺ ആകുമ്പോൾ ഒരു മടുപ്പ് വരിക. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ചേഞ്ച് ആക്കാൻ തോന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ റിംഗ് ടോൺ തന്നെ നമ്മളെ പേര് പറഞ്ഞുകൊണ്ട് ബെല്ല് ചെയ്താൽ എങ്ങനെ ഇരിക്കും? ഈ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് നോക്കിയ ഫോൺ ഉപയോഗിക്കുന്ന കാലത്തേ ഉള്ളതാണ്. അന്ന് സിംബിയൻ, അതായത് അന്നത്തെ ആപ്ലിക്കേഷൻ്റെ ഫോർമാറ്റ് സിംബിയൻ സിസ് ഫയലുകളിൽ നമ്മൾ ഒരുപാട് കണ്ടതാണ് ഇതുപോലത്തെ ആപ്ലിക്കേഷൻസ്. അപ്പോൾ ഞാൻ അന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിന് കുറച്ചുകൂടി ഒരു വ്യക്തത നൽകിക്കൊണ്ട് കുറച്ചുകൂടി ക്ലാരിറ്റിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോ ഒന്ന് കണ്ടോട്ടെ എങ്ങനെ ചെയ്യേണ്ടതെന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഈ ആപ്പ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാനിത് പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റെ മ്യൂസിക് മ്യൂട്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരാതിരിക്കാനാണ്. അപ്പോൾ നേരെ വീഡിയോ ഒന്ന് കാണാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അതിന് ശേഷം അവിടെ PRO അവിടെ താഴെ വന്നിട്ടുണ്ട്, കണ്ടോ, ഡോ കേരള റിംഗ് ടോൺ എന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം 1 2 3 മൂന്നാമത്തേൽ നമ്മളൊന്ന് ടാപ്പ് ചെയ്തു. ശേഷം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്കിനി ഓപ്പൺ ചെയ്താൽ മതി. അതിന് മുമ്പ് നമുക്കിതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. അതെ, 4 ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല റിവ്യൂസൊക്കെ ഉണ്ട്. നമ്മൾ നല്ല റിവ്യൂസുള്ള ആപ്സ് മാത്രമാണ് അധികവും പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇത് നല്ല റിവ്യൂ ഉള്ളൊരു ആപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണാം. അതിൽ ഫസ്റ്റ് സെർച്ച് യുവർ നെയിം എന്നുള്ളതിൽ നമ്മൾ പേരൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു മിസ്റ്റർ കൂടി, ഒരു ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ മിസ്റ്ററിന് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ശേഷം പേര് സെർച്ച്. കുറച്ച് നേരം കൊണ്ട് നമ്മളെ റിംഗ് ടോൺ പ്ലേ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടോ? അപ്പോൾ നമുക്ക് ഈ റിംഗ് ടോണിൽ നമ്മളെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ഫീമെയിൽ വോയിസ് പ്ലീസ് പിക്കപ്പ് ദ ഫോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിംഗ് ടോണാണ് വന്നത്. ഇനി അതിന് ഒരുപാട് കസ്റ്റമൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് പോയി കഴിഞ്ഞാൽ നമുക്കിതാ ഈ പ്ലീസ് പിക്കപ്പ് എന്നുള്ളത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് രണ്ടാമത്തേൽ ഇത് അവിടെ ചേഞ്ച് ആക്കാൻ പറ്റും. അതുകൂടാതെ നമ്മളെ പേര് ഇനി ഇവിടെ മുകളിലാണെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു അടിപൊളി ആപ്പാണിത്. പിന്നെ അതുപോലെ MP3 നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്യാം. പിന്നെ ഐഫോണിന് വേറെ ഫോർമാറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള സംഭവം കൂടിയുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടും, ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വരാം. അതുവരെ